പറയുന്നത് ഒരു ലിംഫോയിഡ് ഓർഗനാണ്. ഇത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് മൂക്കിന്റെ പുറകിലുള്ള സ്പേസ് ആയ നെയ്സോഫാരക്സിലാണ്. എന്തൊക്കെയാണ് അഡിനോഡൈറ്റിസിന്റെ ലക്ഷണങ്ങൾ? കുട്ടികളൊക്കെ വളർന്ന് വലുതായി വരുന്ന സമയത്ത് അഡിനോഡ് ഗ്രന്ഥിയുടെ സൈസും കൂടുതലായി വരും. അതായത് കുട്ടികൾക്ക് ഒരു 4 മുതൽ 8 വയസ്സ് വരെ പ്രായമുള്ള സമയത്താണ് ഗ്രന്ഥിയുടെ വലിപ്പം കൂടി വരുന്നത്. 8 വയസ്സിന് ശേഷം ഈ ഗ്രന്ഥിയുടെ സൈസ് കുറഞ്ഞു വരികയും ചെയ്യും. ഇതിന്റെ ലക്ഷണങ്ങൾ സ്നോറിംഗ് അല്ലെങ്കിൽ കുട്ടികളിൽ കണ്ടുവരുന്ന കൂർക്കം വലി, അതുപോലെ തന്നെ മൗത്ത് ബ്രീത്തിങ്, മൂക്കിലൂടെ ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ കുട്ടികൾ എല്ലാവരും മൗത്ത് ബ്രീത്തേഴ്സ് ആയിരിക്കും, വാ തുറന്ന് വായിക്കൂടെ ആയിരിക്കും ശ്വാസം വലിക്കുന്നത്. അതുപോലെ തന്നെ മുഖത്തിന്റെ ഷേപ്പിലുള്ള വ്യത്യാസം, അഡിനോയിഡ് ഫേഷ്യസ്, പല്ലിന്റെ അലൈൻമെന്റിലും ഈ ഭാഗത്തുമൊക്കെ ഉള്ള ഒരു ഷേപ്പിലുള്ള വ്യത്യാസം വരും. ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്താണ്? നമ്മൾ എന്തൊക്കെയാണോ ഇതിനോട് അസോസിയേറ്റഡ് സിംറ്റംസ് അതിനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതായത് ഇൻഫെക്ഷൻ, അഡിനോഡൈറ്റിസ് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ആന്റിബയോട്ടിക് മരുന്നുകളും, അലർജി മാറ്റാൻ അലർജിക്കെതിരെയുള്ള മരുന്നുകൾ ഒരു ലോങ് ടേം കാലത്തേക്ക് കൊടുക്കും. അതുപോലെ തന്നെ ഇതിനൊരു മെയിൻ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് നേസൽ സ്പ്രേ ആണ്. ഫ്ലൂട്ടിക്കസോൺ, മൊമന്റസ്